ഹലോ അസ്സാം വലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിലെ ചെറിയൊരു വ്ളോഗാണ്. ഒരു സ്റ്റേക്കേഷൻ വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇക്ക നാട്ടിലേക്ക് വരുന്ന വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്തിട്ടില്ലേ? അങ്ങനെ ഇക്ക നാട്ടിലെത്തി കുറച്ച് ദിവസമെല്ലാം കഴിഞ്ഞപ്പം നമ്മൾ ഒരു ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബൈക്ക് ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കണ്ണൂർ ടു വയനാട് ഒരു 1 നൈറ്റ് സ്റ്റേക്കേഷന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോയത്, അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇത് നമ്മൾ ട്രിപ്പ് പോകുന്നതിൻ്റെ ഏർലി മോർണിംഗ് ആണ്. രാവിലെ ഒരു 6:30 എല്ലാം ആയപ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാലേ നമ്മൾ വിചാരിച്ച ടൈം ആകുമ്പം വയനാട്ടിലെത്താൻ പറ്റും. അതുകൊണ്ട് രാവിലെ തന്നെ വേഗം ചായ എല്ലാം കുടിച്ച് ചായ കുടിച്ചിട്ട് ഇറങ്ങിയാണ് കേട്ടോ ചെയ്തത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വീട്ടിൽ നിന്ന് കഴിക്കാൻ നിന്നിട്ടില്ല. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട. അങ്ങനെ നമ്മൾ ചായ കുടിച്ചു. പിന്നെ ഈ ഒരു ട്രിപ്പിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു ബൈക്കിൽ ഒരു ലോങ് ഡ്രൈവ് പോകാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ബൈക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ് ബൈക്ക് റൈഡിങ്. അപ്പോൾ നാട്ടിൽ വന്നപ്പം പുതിയ ബൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്തപ്പോൾ തൊട്ടിങ്ങനെ എന്നോട് പറയുമായിരുന്നു നമുക്ക് ലോങ് എവിടെയെങ്കിലും പോവാമെന്ന്. അങ്ങനെ തലേന്ന് രാത്രി നമ്മൾ പ്ലാൻ ചെയ്ത് തന്നിട്ട് ഈ ഒരു ട്രിപ്പ് രാവിലെ വിട്ടാലോ എന്നുള്ളത്. പിന്നെ ഞാനും ഓക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ കുറേ പ്ലാൻ ചെയ്താലുണ്ടല്ലോ പിന്നെ അങ്ങനെ പോക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ വേഗം ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ട്രിപ്പ് ഭയങ്കര എൻജോയബിൾ ആയിരിക്കും. പിന്നെ ബൈക്കിലാണ് പോകുന്നത്. പിന്നെ ഒരു 1 നൈറ്റ് സ്റ്റേ മാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഡ്രസ്സോ കാര്യങ്ങളോ അങ്ങനെ പാക്കിംഗ് ഒന്നുമില്ല. ജസ്റ്റ് 1 നൈറ്റ് സ്റ്റേക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ മാത്രം ജസ്റ്റ് ഒരു ചെറിയൊരു ഹാൻഡ് ബാഗിൽ ക്യാരി ചെയ്തു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയാണ്. പിന്നെ ബൈക്കിലായതുകൊണ്ട് തന്നെ എൻ്റെ മക്കളൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം അവരെല്ലാം നല്ല ഉറക്കേനു. പിന്നെ 1 ഡേയ്സ് ആയതുകൊണ്ട് പിന്നെ അവർക്കും വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മളൊരു തലശ്ശേരിയെല്ലാം കഴിഞ്ഞപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയതാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബൈക്കിൽ നമ്മളെ ഫസ്റ്റത്തെ ലോങ് ട്രിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ ബൈക്കിൽ പോകലുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ലോങ് ട്രിപ്പ് ഫസ്റ്റാണ് കേട്ടോ പോകുന്നത്. പിന്നെ മഴ സീസണിലായതുകൊണ്ട് തന്നെ മഴ പണി തരുമെന്നെല്ലാം ചെറിയൊരു പേടി ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. എന്നാലും വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. മഴ തീരെ പെയ്യാണ്ടൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും. മഴ ഓവറായുമ്പം വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ ആകുമ്പം വണ്ടി സൈഡാക്കും. അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പം കാറ്റും മഴയും എല്ലാം ആസ്വദിച്ച് പോവലാന്നല്ല അതിൻ്റെ ആ ഒരു വൈബ്. പിന്നെ നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ വയനാട് ട്രിപ്പൊക്കെ പോകലുണ്ട് കേട്ടോ. പക്ഷെ അതെല്ലാം ഇങ്ങനെ 4 വീലിൽ പോകുമ്പം ഇത്ര രസമായിട്ട് തോന്നലൊന്നുമില്ല. പക്ഷെ ബൈക്ക് റൈഡിൽ പോകുമ്പോൾ വേറെ തന്നെ രസമാണ് കേട്ടോ. ആ ഒരു നേച്ചറും ഫുള്ള് പച്ചപ്പും എല്ലാം ഇങ്ങനെ ആസ്വദിച്ച് പോവാൻ. പിന്നെ നല്ല മഴ ക്ലൈമറ്റും എല്ലാം കൂടി നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ ഫില്ല് ചെയ്തു. പമ്പിൽ കയറിയപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ അങ്ങനെ മഴ കുറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. പിന്നെ ഈ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴുള്ള സുഖമുണ്ടല്ലോ അത് വേറെ തന്നെയാണ് കേട്ടോ. ആ വയനാട് ചുരമെല്ലാം കയറുമ്പോഴുള്ള ആ ഒരു സീനറി ഉണ്ടല്ലോ, ആ ഒരു മഞ്ഞും പിന്നെ ആ ഒരു ഗ്രീനറിയും അതൊന്നും നമുക്കൊരിക്കലും കാറിൽ യാത്ര ചെയ്യുമ്പം എൻജോയ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഇങ്ങനെ ഓപ്പണായിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പം ആ ഒരു വൈബെല്ലാം വേറെ തന്നെയാണ്, ഒന്നും പറയാനില്ല. അത് നമ്മൾ ശരിക്കും ആസ്വദിച്ചിട്ട് തന്നെ അറിയണം കേട്ടോ.
ശരിക്കും എന്നെക്കാളും കൂടുതൽ ഈ ഒരു റൈഡ് എൻജോയ് ചെയ്തിട്ടുണ്ടാവുക ഇക്ക തന്നെ ആയിരിക്കും കേട്ടോ. ആൾക്ക് ഈ ബൈക്കിൽ ലോങ് ഡ്രൈവെല്ലാം പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലേനു, ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ടേനു. പിന്നെ ആൾക്ക് ഒരു പേടി ഉണ്ടായത് ഞാൻ കംഫർട്ടബിൾ ആയിരിക്കുമോ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ടേനു. അങ്ങനെ നമ്മൾ മാനന്തവാടി ടൗൺ എത്തിയപ്പം ഒരു ചായയും കുടിക്കാൻ വേണ്ടി കയറിയതാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂട് ചായയും നല്ല പഴംപൊരിയും പിന്നെ വാഴയിൽ പുതിന ഉപ്മാവും എല്ലാം ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ചു. വീണ്ടും യാത്രയാണ്. ഇനിയിപ്പം കുറേയൊന്നുമില്ല കേട്ടോ, നമ്മൾ ഏകദേശം ഒരു പകുതിയിൽ കൂടുതൽ കവർ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇക്ക പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറും കൂടിയേ ഉള്ളൂ എന്ന്. നമ്മൾ ആദ്യം റൂമെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ എവിടെയാണെന്നുള്ളതെല്ലാം നമ്മളവിടെ എത്തിയാൽ കാണിച്ചു തരാം. അപ്പോൾ ഇനിയിപ്പോൾ അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല നല്ല സീനറീസ് എല്ലാം കാണുമ്പോൾ നമ്മളിതാ ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. അങ്ങനെ ഇടയ്ക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ നിർത്തും. നല്ല നല്ല വ്യൂസ് എല്ലാം കാണുമ്പം നിർത്തി അതൊക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങനെ മെല്ലെ മെല്ലെ റൈഡ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ വീഡിയോസ് കാണുമ്പം ചിലപ്പം ചിലർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ ഇതിൽ കാര്യമായിട്ട് എനിക്കൊന്നും അങ്ങനെ കാണിച്ചു തരാനില്ല. പിന്നെ വയനാട്ടിൽ പോയവർക്കറിയാം, വയനാട്ടിലേക്കുള്ള റൂട്ട് ഉണ്ടല്ലോ, അതിൽ ഓരോ സ്ഥലങ്ങളും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. മെയിനായിട്ട് നമുക്ക് ഈ പോകുന്ന റൂട്ടാണ് നമുക്ക് എൻജോയ് ചെയ്യാനുള്ളത്. അങ്ങനെ പോകുന്ന വഴിയിൽ നല്ലൊരു വ്യൂ പോയിൻ്റ് കണ്ടപ്പം ഒന്ന് നിർത്തിയതാണ്. വീഡിയോസും ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമുള്ള വ്യൂ ആയിരുന്നു. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പം അത്ര രസം തോന്നുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ, പക്ഷെ നേരിട്ട് കാണുമ്പം ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുന്ന വരെ എങ്ങോട്ടാണ് പോകുന്നത്, എവിടെയാണ് ഹോട്ടൽ ബുക്ക് ചെയ്തിന്, അതോ റിസോർട്ടാണോ ബുക്ക് ചെയ്തിന്, അങ്ങനെ ഒരു കാര്യം ഒക്കെ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എവിടേക്കാണ് പോകുന്നത് എന്താണെന്നെല്ലാം കാണാൻ. അപ്പോൾ ഫൈനലി ഇവിടെയാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തത്, താജ് വയനാട് റിസോർട്ട് ആൻഡ് സ്പാ. നമ്മൾ വരുന്ന സമയത്ത് ഇത് തുടങ്ങിയിട്ട് ഒരു 6 months ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രോപ്പർട്ടീസും നല്ല ന്യൂ ആൻഡ് ഫ്രഷ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ബൈക്ക് പാർക്കിങ്ങിൽ വെച്ചു. താഴെയാണ് കേട്ടോ പാർക്കിങ്. എന്നിട്ട് റിസപ്ഷനിലോട്ടേക്ക് പോകാൻ വണ്ടി ഉണ്ടാവും. നമ്മൾ മുകളിലോട്ടാണ് റിസപ്ഷന്. കുറച്ച് കിലോമീറ്റേഴ്സ് പോകാനുണ്ട് മുകളിലോട്ടേക്ക്. അങ്ങനെ നമ്മൾ റിസപ്ഷനിലോട്ടേക്ക് പോകാമെന്ന് അവരെ വണ്ടി വരും പിക്ക് ചെയ്യാൻ. അപ്പോൾ ആ ഒരു റിസപ്ഷനിലോട്ടേക്ക് പോകുന്ന വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വഴിയേ കാണാം. അങ്ങനെ നമ്മൾ റിസപ്ഷനിലെത്തി. ഇവിടുത്തെ ഗസ്റ്റിൻ്റെ വെൽക്കം പാർട്ടൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് നല്ലൊരു മാലയൊക്കെ ഇട്ട് തന്ന് സ്വീകരിച്ചിരുത്തി. പിന്നെ വെൽക്കം ഡ്രിങ്ക്സ് തന്നു. ഇനിയിപ്പം നമ്മൾ ചെക്ക് ഇൻ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞാൽ നേരെ റൂമിലോട്ടേക്ക് പോകും. അപ്പം അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് പുറത്തേക്കുള്ള ആ ഒരു വ്യൂവും ഇവിടുത്തെ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ചെക്ക് ഇൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ റൂമിലേക്ക് പോവാന്ന്. അപ്പം ഇവരുടെ റിസപ്ഷൻ ഏരിയ തന്നെ ഭയങ്കര ഹ്യൂജ് ആയിരുന്നു. പിന്നെ നമ്മൾ ബുക്ക് ചെയ്തത് ഇവരുടെ ഹോട്ടൽ റൂമാണ്. ഇവർക്ക് തന്നെ ഹോട്ടൽ റൂംസും ഉണ്ട്, പിന്നെ കോട്ടേജസും ഉണ്ട്. നമ്മൾ 2 പേരായതുകൊണ്ട് പിന്നെ ഹോട്ടൽ റൂംസാണ് കേട്ടോ എടുത്തത്. പിന്നെ കുട്ടികളും ഫാമിലിയും അങ്ങനെ ലൈറ്റ് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ കോട്ടേജസ് എടുക്കാം. ഇനിയിപ്പോൾ നമ്മളെ റൂംസ് എല്ലാം ഞാൻ ക്യുക്കായിട്ട് ഒന്ന് കാണിച്ചു തരാം.
പിന്നെ ഇവർക്ക് പുറത്ത് ഒരു വലിയ ഏരിയ തന്നെ ഉണ്ട്, ഹോട്ടൽസ് വേറെ കോട്ടേജസ് വേറെ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പുറത്തിറങ്ങിയിട്ട് അമ്മ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ കാണുന്നതാണ് നമ്മുടെ റൂമിലേക്കുള്ള മെയിൻ എൻട്രൻസ്. ലെഫ്റ്റ് സൈഡിൽ വാർഡ്രോബും കാര്യങ്ങൾ, പിന്നെ റൈറ്റ് സൈഡിൽ ടോയ്ലറ്റ്. അപ്പോൾ ടോയ്ലറ്റെല്ലാം ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവർ തുടങ്ങിയിട്ട് ഒരു 6 months അങ്ങനെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രോപ്പർട്ടീസും റൂമിലെ എല്ലാ കാര്യങ്ങളും എല്ലാം ഭയങ്കര ന്യൂ ആൻഡ് ഫ്രഷാണ്. പിന്നെ അതാ ഈ ഒരു സൈഡിലായിട്ട് ബാത്ത് ഏരിയ വരുന്നുണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയിലോട്ടേക്ക് പോകാം, അവിടുത്തെ വ്യൂസും കാര്യങ്ങളെല്ലാം കാണാം. എനിക്ക് പിന്നെ ഉണ്ടല്ലോ എവിടെയെങ്കിലും പോയി ഇങ്ങനെ റൂമെല്ലാം എടുത്തു കഴിഞ്ഞാൽ ബാൽക്കണിയും പിന്നെ അവിടെ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. എനിക്കത് നല്ല അടിപൊളിയായിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. നമ്മളെവിടെയെല്ലാം പോയി താമസിച്ച് രാവിലെ എണീച്ച് പുറത്തേക്ക് വരുമ്പം ആ ഒരു നല്ല വ്യൂവും കാര്യങ്ങളും ഭയങ്കര രസമല്ലേ. മാഷാ അല്ലാഹ് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ റൂമിൽ വരുമ്പം തന്നെ ഇവിടെ ഒരു ചെറിയൊരു വെൽക്കം ട്രീറ്റ് ഉണ്ടായിരുന്നു. അത് നമുക്ക് എന്താണെന്ന് ജസ്റ്റ് നോക്കാം. ഇത് നമ്മുടെ കറുത്ത അലവയാണ് കേട്ടോ. ഞാൻ 5 star ഹോട്ടലെല്ലാം ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തോ സംതിങ് സ്പെഷ്യലാണെന്ന്. ഒന്നുമില്ല, ഒരു വൈറ്റ് ചോക്ലേറ്റ്, ഒരു ചെറിയൊരു ഡാർക്ക് ചോക്ലേറ്റും പിന്നെ ചെറിയൊരു പീസ് നമ്മളെ കറുത്ത അലവ. അപ്പോൾ അതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തു, ഒന്ന് ഫ്രഷായി. ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് ലഞ്ച് കഴിക്കാൻ പോവാന്ന് കേട്ടോ. നമ്മൾ റിസോർട്ടിലെത്തുമ്പം ഒരു 1-1:30 മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമിലേക്ക് ചെക്ക് ഇൻ ചെയ്തു, ഒന്ന് ഫ്രഷായി. എല്ലാം കഴിയുമ്പം 2:30-3 മണിയൊക്കെ ആയി. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരു ലോങ് യാത്രയെല്ലാം കഴിഞ്ഞ് വരുന്നതല്ലേ. അപ്പോൾ നമ്മൾ ടൗണിലേക്ക് ലഞ്ച് കഴിക്കാൻ പോവാന്ന് കേട്ടോ. ലഞ്ച് വേണമെങ്കിൽ നമുക്ക് അവിടുത്തെ ഹോട്ടലിൽ പോയിട്ട് തന്നെ കഴിക്കാം. പിന്നെ നമ്മളെടുത്ത പാക്കേജിൽ നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഈവനിങ് ടീയും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും ഡിന്നർ അവിടെ ഹോട്ടലിൽ തന്നെയാണല്ലോ കഴിക്കേണ്ടി, അതുകൊണ്ട് എന്തായാലും ലഞ്ച് പുറത്തേക്ക് പോയിട്ട് കഴിക്കാം, പിന്നെ പുറത്തെ സ്ഥലങ്ങളും ഒന്ന് കാണാമല്ലോ. നമ്മൾ ടൗണിൽ വന്നു, ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. ഇത് നമ്മൾ മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. മന്തി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ. പിന്നെ നല്ല വിശപ്പും കൂടി ആയപ്പം പിന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മളിത് വയറ് നിറച്ചും മന്തിയൊക്കെ കഴിച്ചു. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് നമ്മളതാ തിരിച്ച് നമ്മളെ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ ഇവരുടെ റൂംസ്, നമ്മളെടുത്ത റൂംസ്. ഇത് കൂടാണ്ട് ഇതാ ഇപ്പുറത്തെ സൈഡിൽ മൊത്തം ഇവരുടെ കോട്ടേജസും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ വലിയ ഏരിയ തന്നെയാണെന്ന്, അതുകൊണ്ട് തന്നെ ഹോട്ടൽ റൂംസും ഉണ്ട് കോട്ടേജസും ഉണ്ട്. ഇതാണ് ചെറിയ ചെറിയ കോട്ടേജസ്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഫാമിലിയും ആയിട്ടെല്ലാം വരുന്നവരാണെങ്കിൽ കുട്ടികളും ഗ്രൂപ്പെല്ലാം ആയിട്ട് വരുമ്പം ഇങ്ങനെ കോട്ടേജസ് എടുക്കാം. പിന്നെ ഇവരെ നടന്ന് കാണാൻ തന്നെ വലിയ ഏരിയ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും കുറച്ച് നടക്കാമെന്ന്. എന്തായാലും കഴിച്ച മന്തിയെല്ലാം ഒന്ന് താവട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഇതാ ഈ ഫ്രണ്ടിൽ കാണുന്ന ലേക്ക് ഉണ്ടല്ലോ, ഇവിടെ ബോട്ടിങ്ങും ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് ആക്സസ് ഇല്ല. അത് ബനാസുര ഡാമിൻ്റെ അണ്ടറിലുള്ള ആക്ടിവിറ്റീസാണ്. നമുക്ക് ബോട്ടിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബനാസുര ഡാമിലേക്ക് പോകണം. ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റേഴ്സേ ഉള്ളൂ കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ നാളെ നമ്മൾ അങ്ങോട്ട് പോകാമെന്നേരം ഇങ്ങനെ വിചാരിച്ചു നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇതാ നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു റാംബൂട്ടാൻ്റെ മരം കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ അതിൽ കുറേ പച്ച റാംബൂട്ടാൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം വന്നിട്ട് കാണുന്നത്. അപ്പോൾ അത് കാര്യമായിട്ട് ഇങ്ങനെ നോക്കുന്നതാണ്. വൈകുന്നേരം നടക്കാൻ നല്ല ക്ലൈമറ്റായിരുന്നു, അങ്ങനെ മഴയൊന്നുമില്ല, നല്ല തണുത്ത കാറ്റും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നടക്കാൻ വേണ്ടിക്ക്. പിന്നെ നടക്കുന്നതിൻ്റെ ഇടയിൽ നല്ല നല്ല വ്യൂസൊക്കെ കാണുമ്പോൾ നമ്മൾ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ ടീയും കോഫിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കുടിക്കാൻ വേണ്ടിയൊക്കെ പോയി.
അവിടെയും നല്ല വ്യൂസാണ് കേട്ടോ. നമുക്ക് ആ ഒരു കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത ആ ഒരു സ്പേസിലും നല്ല വ്യൂസാണ്. നല്ല വ്യൂസെല്ലാം ആസ്വദിച്ച് നമുക്ക് ചായയൊക്കെ കുടിക്കാം. അങ്ങനെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ റൂമിലേക്കാണ് പോയത്. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുന്നത് രാത്രി ഡിന്നർ ടൈമിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഡിന്നർ കഴിക്കാൻ അവരെ തന്നെ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ രാവിലെ യാത്ര ചെയ്ത് ടയേർഡായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുന്നത്. ഡിന്നർ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. കാരണം ഉച്ചക്ക് നല്ലോണം മന്തിയൊക്കെ തട്ടിയോണ്ട് തന്നെ അങ്ങനെ ഭയങ്കര വിശപ്പൊന്നുമില്ല. അങ്ങനെ നമ്മൾ സാലഡിൽ തുടങ്ങി കേട്ടോ. ഫസ്റ്റ് ഒരു സീസർ സാലഡ് ഓർഡർ ചെയ്തു. പിന്നെ അങ്ങനെ മെനു ഒക്കെ നോക്കിയപ്പം ബീഫ് ടെൻഡർലോയിൻ കണ്ടു. അപ്പോൾ ഇക്ക പറഞ്ഞ് നീ ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ലല്ലോ, നല്ല ടേസ്റ്റാണ്, നീ ട്രൈ ചെയ്ത് നോക്കുന്നെല്ലാം പറഞ്ഞിട്ട് അതങ്ങനെ ഓർഡർ ചെയ്തു. അത് കണ്ടപ്പോലും നല്ല കേട്ടോ, നല്ല ഹെവി ആയിരുന്നു. ഒരു 3 പീസ് ടെൻഡർലോയിനും അതിൻ്റെ കൂടെ മാഷ് പൊട്ടാറ്റോ, വെജീസ്, സോസൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല ഹെവി ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ച് കഴിയുമ്പോൾ തന്നെ വയറ് ഫുള്ളായി. പക്ഷേ ഞാൻ അതിന് മുന്നേ തന്നെ അറിയാണ്ട് ഒരു ചീസ് കേക്കും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് തിന്നാനുള്ള സ്പേസ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഡിന്നറെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വീണ്ടും നടക്കാൻ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഈ കഴിച്ച ഫുഡെല്ലാം ഒന്ന് ദഹിപ്പിക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒരു നൈറ്റ് വാക്കിന് ഇറങ്ങി. മഴയൊന്നുമില്ല കേട്ടോ, എന്നാലും നല്ല തണുത്ത കാറ്റേനു. പിന്നെ ഇവിടെ വേറെയും പല ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. സ്വിമ്മിങ് പൂളും പിന്നെ കുട്ടികൾക്കുള്ള പ്ലേ സെക്ഷൻ അങ്ങനെയെല്ലാം ആയിട്ട് ഉണ്ട്. പിന്നെ നമ്മൾ തന്നെ മക്കളൊന്നും കൂട്ടാണ്ട് വന്നുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ ഒന്നും യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതാ ഈ കാണുന്നത് യോഗ ചെയ്യാനുള്ള സ്പേസാണ്. അപ്പോൾ ലേഡീസിന് രാവിലെ ഇവിടെ യോഗ കൊടുക്കുന്നുണ്ട്. അപ്പോൾ യോഗ ചെയ്യാനുള്ളവർക്ക് രാവിലെ എഴുന്നേറ്റ് വന്നാൽ ഇവിടുന്ന് യോഗ ചെയ്യാം. പിന്നെ സ്പാ ഉണ്ട്. പിന്നെ അതൊന്നും നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ കുറേ നടന്നു കേട്ടോ. രാത്രി നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു. അങ്ങനെ കുറേ നടന്ന് നമ്മളിതാ തിരിച്ച് വീണ്ടും റൂമിലേക്ക് വന്നു. അങ്ങനെ തിരിച്ച് റൂമിലെത്തിയപ്പോൾ നമ്മളെ ചീസ് കേക്ക് ഇവിടെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഡിന്നറിന് ഓർഡർ ചെയ്ത ചീസ് കേക്കാണ് കേട്ടോ. അന്നേരം കഴിക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, റൂമിൽ പാക്ക് ചെയ്ത് കൊണ്ടേക്കാന്ന്. അങ്ങനെ നമ്മൾ നടക്കാൻ പോയി, അവർ അത് പാക്ക് ചെയ്ത് ഇവിടെ റൂമിൽ കൊണ്ടുവച്ചു. അങ്ങനെ നടത്തൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ചീസ് കേക്ക് കഴിക്കാമെന്ന്. നല്ല അടിപൊളി ചീസ് കേക്ക് ആയിരുന്നു കേട്ടോ. ഞാൻ ഈ അടുത്തൊന്നും ഇത്ര ടേസ്റ്റിൽ ചീസ് കേക്ക് കഴിച്ചിട്ടില്ല. ഭയങ്കര സോഫ്റ്റ്, മോയിസ്റ്റ്, ഡെലീഷ്യസ് എന്നെല്ലാം പറഞ്ഞാൽ പോരാ, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. ഞാനിങ്ങനെ മോർണിംഗ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും പുറത്തെല്ലാം പോയി ഇങ്ങനെ റിസോർട്ടൊക്കെ പോയി താമസിച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ആ ഒരു വൈബ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏർലി മോർണിംഗ് തന്നെ എനിക്കും. എന്നിട്ട് ബാൽക്കണിയിൽ വന്ന് ആ പുറത്തെ കാഴ്ചകളെല്ലാം ഇങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര രസമല്ലേ. പിന്നെ ഞാൻ തന്നെ വേഗം ഒരു ചൂട് കോഫിയൊക്കെ ഉണ്ടാക്കി പുറത്ത് ബാൽക്കണിയിൽ വന്നിരുന്നു. ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുകയെന്ന്. നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു. പിന്നെ നല്ല ചൂട് കോഫിയൊക്കെ ആയപ്പം ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മൾ ഫ്രഷായി ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാമെന്ന്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം തൊട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിലും നമുക്ക് ഇങ്ങനെ എവിടെയെങ്കിലും സ്റ്റേക്കേഷനൊക്കെ പോയി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഇൻക്ലൂഡഡ് ആണെങ്കിൽ നമുക്ക് അതെന്താണെന്നറിയാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുമല്ലേ. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ തൊട്ടേ ബ്രേക്ക്ഫാസ്റ്റ് ബഫറ്റ് എന്തായിരിക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മേലെ അവരെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു വൈഡ് വെറൈറ്റീസ് ഓഫ് ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എൻജോയ് ചെയ്യാം.
അങ്ങനെ എന്താ നമ്മൾ ഫസ്റ്റ് തന്നെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, പിന്നെ സൗത്ത് ഇന്ത്യൻ ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ഉണ്ട്. എനിക്ക് പിന്നെ പൊതുവെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ കഴിക്കാത്ത സംഭവങ്ങളെല്ലാം ട്രൈ ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഈ കിഡ്സിൻ്റെ സെക്ഷനൊക്കെ കണ്ടപ്പോൾ ശരിക്കും മക്കളെ മിസ് ചെയ്ത് കേട്ടോ, ഡൂനട്ടും അതൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തു. പുറത്ത് ബാൽക്കണി ഉണ്ട് കേട്ടോ, നമുക്കിങ്ങനെ വ്യൂ എല്ലാം എൻജോയ് ചെയ്ത് കഴിക്കാൻ. അവിടെ വന്നിരുന്ന് കഴിക്കേണ്ടവർക്ക് അവിടെ ഇരിക്കാം, പിന്നെ അകത്തിരിക്കേണ്ടവർക്ക് അകത്തിരിക്കാം. പുറത്ത് വന്നിരുന്നിട്ട് വ്യൂസൊക്കെ ആസ്വദിച്ചുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പിന്നെ ലൈവ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ, ലൈവായിട്ട് വേഫിൾസ്, പിന്നെ എഗ് ഓംലെറ്റും ദോശ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ നല്ലൊരു ഹെവി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തിരിച്ച് റൂമിലെത്തി. ഇനിയിപ്പം പോകാനുള്ള പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ റൂമെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനല്ലെങ്കിലും എവിടെയെങ്കിലും സ്റ്റേക്കേഷനിലും പോയി കഴിഞ്ഞാൽ കുട്ടികളെല്ലാം കൊണ്ട് പോയാലും ഫുള്ള് അലമ്പായാലും ഇറങ്ങുന്ന സമയത്ത് റൂമൊക്കെ അവരെങ്ങനെയാണോ തന്നത് അതുപോലെ ആക്കി വെക്കും കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം പാക്ക് ചെയ്തു, നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാന്ന്. അങ്ങനെ ചെക്കൗട്ട് ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞു. നമ്മളെ ബൈക്ക് താഴെയാണ് കേട്ടോ പാർക്ക് ചെയ്തതിന്. അവർ നമ്മളെ താഴേക്ക് കൊണ്ടുവിടും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും നമ്മളെ ബൈക്ക് സവാരി തുടങ്ങിയാണ് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ബനാസുര ഡാമിലേക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്നൊരു 3 കിലോമീറ്റേഴ്സേ ഉള്ളൂ ബനാസുര ഡാമിലേക്ക്. അവിടെ മെയിനായിട്ട് ഡാമിൻ്റെ വ്യൂ കാണാം, പിന്നെ ബോട്ട് റൈഡിങ്ങും സിപ്പ് ലൈനും വന്നിട്ട് കാര്യമായിട്ട് അവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ബനാസുര ഡാമെത്തി. അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം അകത്തേക്ക് കയറണമെങ്കിൽ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മെയിനായിട്ട് വ്യൂ പോയിൻറ്റ്സ് ആണ്, പിന്നെ ആക്ടിവിറ്റീസായിട്ട് വരുന്നത് ബോട്ട് റൈഡിങ്ങും സിപ്പ് ലൈനും ആണ്. അപ്പം അത് ചെയ്യണമെങ്കിൽ മേലോട്ടേക്ക് പോകണം. അപ്പം അവിടേക്ക് ബൈക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ ഒരു ബസ്സുണ്ട്, അതിൽ കയറിയിട്ട് വേണം കേട്ടോ മേലോട്ടേക്ക് പോവാൻ. അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഞാൻ ഫസ്റ്റ് ടൈം എൻ്റെ ലൈഫിൽ സിപ്പ് ലൈൻ ചെയ്യാൻ പോവാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മേലേക്ക് കയറിയ ആവേശമൊന്നും അവിടെ എത്തിയപ്പോൾ ഉണ്ടായിട്ടില്ല കേട്ടോ. അവിടെ എത്തി എല്ലാം റെഡിയായി താഴോട്ടേക്ക് നോക്കിയപ്പം എനിക്ക് പിന്നെ ഭയങ്കര പേടിയായി. പിന്നെ ഞാൻ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാൻ തുടങ്ങി. പിന്നെ ഇക്കയാണെങ്കിൽ എന്നെക്കാളും വലിയ വാശി, എന്തായാലും ഇത് ചെയ്തേ പറ്റൂ, എൻ്റെ പേടി പോകണമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഭയങ്കര പേടിയാണ് കേട്ടോ. ഈ നമ്മൾ എക്സിബിഷനെല്ലാം പോയി കഴിഞ്ഞാൽ ഈ കുറച്ച് വലിയ റൈഡും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അങ്ങനത്തെ എല്ലാം കയറാനല്ലോ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം എൻ്റെ പേടി എന്തായാലും മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഇനി എന്തായാലും ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ അയാളോട് എന്നെ അയച്ച് വിട്, ഞാൻ ഇറങ്ങിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇക്കാണെങ്കിൽ അയക്കാൻ വിടൂല, എന്തായാലും ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞിട്ട് വാശി കഴിഞ്ഞു. അങ്ങനെ കുറേ നേരം അവിടെ ടൈം പോയിന് കേട്ടോ. അപ്പോൾ എൻ്റെ ബാക്കിലെല്ലാം ആൾക്കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എന്നിങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. സിസ്റ്റർ പേടിക്കുമൊന്നും വേണ്ട, പോയിക്കോ, നല്ല രസമാണെന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷെ എനിക്കാണെങ്കിൽ ഭയങ്കര പേടി. സത്യം പറഞ്ഞാലില്ല, ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു ഇത്രയും നേരം ഞാനിങ്ങനെ പേടിച്ച് സമയം കളഞ്ഞത് ഇതിനായിരുന്നു എന്ന്. ഭയങ്കര സിമ്പിളായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഫസ്റ്റ് ആ താഴോട്ടേക്ക് നോക്കുമ്പോൾ ഒരു പേടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ പേടിയുള്ളവരാണെങ്കിൽ ഇങ്ങനെ കയറുമ്പോൾ താഴോട്ടേക്ക് ആദ്യം നോക്കണ്ട. പിന്നെ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഈ കാറ്റത്ത് പാറി നടക്കുന്ന കിളികളെ പോലെ എന്നെല്ലാം പറയുന്ന മാതിരി ഭയങ്കര രസമായിരുന്നു. എനിക്ക് രണ്ടാമതും കയറണം എന്നെല്ലാം ഉണ്ടായിരുന്നു.
അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് സിപ്പ് ലൈൻ ചെയ്തു എന്നുള്ള ആത്മസംതൃപ്തിയിൽ ഇരിക്കുന്ന ഞാനാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ബോട്ടിങ്ങിൻ്റെ ഭാഗത്തേക്ക് പോയപ്പം അവിടെ 1:30 ക്ലോസ്ഡ് ആയിന് കേട്ടോ. പിന്നെ ഇനി അവർ 3 സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ്. പിന്നെ നമുക്ക് അതുവരെ ഒന്നും നിൽക്കാനുള്ള ടൈമില്ല, നാട്ടിലേക്ക് തിരിക്കണം. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ അതാ നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഒരു 1 ഡേ ട്രിപ്പ്, ഒരു 1 നൈറ്റ് സ്റ്റേ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും നമ്മൾ പോയ ആ ഒരു സ്റ്റേക്കേഷൻ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ആ താജ് വയനാട്ടിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസൊക്കെ കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം. താങ്ക് യു. ബൈ.